ജീസസ് സേ അബൈഡ് ഇൻ മൈ വേർഡ് ദെൻ യു വിൽ ബി ഫ്രീ. യേശു പറഞ്ഞു നിങ്ങൾ എന്നിൽ വസിക്കുമ്പോൾ, ഞാനുമായി നിരന്തര കൂട്ടായ്മ ആചരിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ സ്വതന്ത്രരാകും. ബിക്കോസ് മൈ വേർഡ്സ് ആർ ട്രൂത്ത്. കാരണം എന്റെ വചനങ്ങൾ സത്യമാണ്. ആൻഡ് സോ വെൻ യു അബൈഡ് വിത്ത് ഹിം യു ഫീൽ സോ ഫ്രീ ആൻഡ് ദാറ്റ് ഈസ് ദ ലിബർട്ടി ദാറ്റ് യു ആർ നോട്ട് ഇഗ്നറന്റ്. യു നോ ഹു യു ആർ. യു നോ ദാറ്റ് ഗോഡ് ലവ്സ് മീ. യു നോ ദാറ്റ് ഓൾ മൈ നീഡ്സ് വിൽ ബി ടേക്കൺ കെയർ ബൈ ഗോഡ്. യു നോ ദാറ്റ് ഇറ്റേണൽ ലൈഫ് ഈസ് റിയൽ. യു നോ വെറെവർ അവർ ലവ്ഡ് വൺസ് ഹാവ് പാസ്ഡ് അവേ വേർ ദേ ആർ. ഓൾ ഇഗ്നറൻസ് ഹാസ് ഗോൺ ആൻഡ് ദാറ്റ് ഈസ് വൈ യു ആർ ഫുൾ ഓഫ് പീസ്, ഫുൾ ഓഫ് ജോയ്. ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് നോട്ട് ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിംഗ്. ഇറ്റ് ഈസ് പീസ്, റൈറ്റിയസ്നെസ് ആൻഡ് ജോയ് ഓഫ് ദ ഹോളി സ്പിരിറ്റ്. ഈ കർത്താവുമായിട്ടുള്ള നിരന്തര കൂട്ടായ്മ, ആ ശിഷ്യത്വ ബന്ധം, ആ ആ കർത്താവിൽ നിന്ന് കാര്യങ്ങൾ അറിയുന്ന ഒരു ബന്ധം, മറിച്ച് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി മാത്രം ചെന്ന് പ്രാർത്ഥിച്ചു പോകില്ല. ആ ബന്ധത്തിലാകുമ്പോൾ കർത്താവിനെ ഒരു കാര്യം തരുന്ന ആളായിട്ടില്ല, മറിച്ച് കർത്താവിന്റെ പ്ലാൻ മൊത്തം മനസ്സിലാകുകയാണ്. പിന്നെ എനിക്ക് ഒന്നിനെ കുറിച്ചും ടെൻഷൻ ഇല്ല, എനിക്കറിയാം എന്റെ ആവശ്യങ്ങളെല്ലാം കർത്താവ് നടത്തി തരും. ഇതിന് ശേഷം എനിക്കൊരു ഭവനം ഒരുക്കിയിട്ടുണ്ട്, അവിടെ നിത്യമായൊരു ബന്ധമുണ്ട്. എന്റെ എല്ലാ കാര്യങ്ങളിലും കർത്താവിനെ എനിക്ക് മനസ്സിലാകുക, കർത്താവിന്റെ പദ്ധതി അറിഞ്ഞ് എനിക്ക് ഒരു പ്രതിസന്ധി വരുമ്പോഴും എനിക്ക് പ്രയാസമില്ല, കാര്യം അതിനപ്പുറം എനിക്ക് കാണാം. അങ്ങനെ ആ സമയത്ത് എനിക്ക് ഒന്നിനെ കുറിച്ചും ആവശ്യമില്ലാത്തൊരു തിടുക്കമില്ല. ഐ വിൽ ഹംബിൾ അണ്ടർ ദ മൈറ്റി ഹാൻഡ് ഓഫ് ഗോഡ് ബിക്കോസ് ഇൻ ഡ്യൂ ടൈം ഹീ വിൽ റേസ് മീ അപ്പ്. അവന്റെ ബലമുള്ള കൈക്കീഴ് ഒരു പ്രതിസന്ധിയിലും തിടുക്കം കൂടാതെ കാത്തിരുന്ന് താണിരിക്കാൻ എനിക്ക് കഴിയും. എനിക്കറിയാം തക്ക സമയത്ത് എന്നെ ഉയർത്തും. എന്റെ കർത്താവിന്റെ പ്ലാൻ ഇതാണ്. ഇത് കഴിയുമ്പോൾ ഒരു വലിയ വിടുതലാണെന്ന് എനിക്കറിയാം. ഐ വിൽ കാസ്റ്റ് ഓൾ മൈ തോട്ട്സ് അപ്പോൺ ഹിം ബിക്കോസ് ഹീ കെയർസ് ഫോർ മീ. അവൻ എനിക്ക് വേണ്ടി കരുതുന്നതാകയാൽ എന്റെ ആകുല ചിന്തകൾ, എന്റെ മനസ്സിലെ ആൻസൈറ്റീസ് മുഴുവൻ ഞാൻ അവിടേക്ക് ഇട്ടിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. ദാറ്റ് ഈസ് ദ ന്യൂ ക്രിയേഷൻ. അതാണ് പുതിയ സൃഷ്ടി.